എന്താണ് ഇവിടുത്തെ പ്രൈസിൽ വളരെ കുറവ് എന്നുള്ള കാരണം ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ടാവും. അതത് തീർത്ത് തരാം. ഇപ്പോൾ ഈ 1,00,000 സംതിങ് പ്രൈസ് വരുന്ന സാധനം 62,000 റുപ്യക്ക് കിട്ടാനുള്ള റീസൺ ഉണ്ടല്ലോ, അത് മാത്രം അറിഞ്ഞാൽ മതി. ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും കണ്ട് പരിചയം ഉണ്ടായിട്ടുണ്ടാവും. ആൻഡ്രോയിഡ് ഡിസ്പ്ലേ ഇതൊന്നും ഇപ്പോൾ ആൾക്കാർക്ക് പ്രൈസ് എത്ര? 48 ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എത്ര തന്നെ? 3.5 ലക്ഷം. ഒറിജിനൽ പ്രൈസ് 3.5 ലക്ഷം. ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. വീഡിയോ കണ്ടിട്ട് നമുക്ക് കിച്ചണിൽ നിന്നിട്ട് നമുക്ക് വേണമെങ്കിൽ യൂട്യൂബ് നോക്കിയിട്ട് അതേപോലെ ഫുഡ് ഉണ്ടാക്കാം അല്ലേ? നമുക്ക് എല്ലാവർക്കും ഓഫർ എന്ന് കേട്ട് കഴിഞ്ഞാൽ മലയാളികൾ പ്രത്യേകിച്ചും ഓഫറിൻ്റെ പിന്നാലെ പോകും. അപ്പോൾ ഓഫറിൽ യാതൊരുവിധ തട്ടിപ്പ് വെട്ടിപ്പ് ഒന്നും ഇല്ലാത്തൊരു ഓഫർ കിട്ടുകയാണെങ്കിൽ തികച്ചും യൂസ്ഫുൾ ആയിരിക്കില്ലേ? അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ കുടിരിക്കൽ, അതായത് ഹൗസ് വാമിംഗ് ഒക്കെ വരുന്ന സമയത്ത് മകളെ കെട്ടിച്ച് കഴിഞ്ഞാൽ ആ മകൾക്കൊരു വീടുണ്ടാക്കണം. ആ വീടുണ്ടാക്കുന്ന സമയത്ത് സ്വന്തം ഫാമിലിക്ക് നല്ലൊരു കടബാധ്യത വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് അവിടെ മെയിനായിട്ട് കൊടുക്കുന്ന പ്രൊഡക്റ്റുകൾ എന്തൊക്കെയായിരിക്കും? ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, ടെലിവിഷനൊക്കെ അതിൻ്റെ സെയിം ക്വാളിറ്റിയിൽ, അതായത് 10 ഇയർ വാറണ്ടി ആണെങ്കിൽ 10 ഇയർ വാറണ്ടി, എന്തൊക്കെ സർവീസ് കൊടുക്കാൻ പറ്റുന്നുണ്ടോ, എന്തൊക്കെ സർവീസ് കൊടുക്കാൻ പറ്റുന്ന സെയിം പ്രൊഡക്റ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഏകദേശം 80,000 അല്ലെങ്കിൽ 1 lakh വരുന്ന പ്രൊഡക്റ്റിൻ്റെ റേറ്റ് പകുതിക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല. അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് ഡയറക്റ്റ് ആ ഷോപ്പിലേക്ക് പോയിട്ട് ഫുൾ അതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കിയാലോ? ദയവ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന കോൺടാക്റ്റ് നമ്പർ, അതുപോലെ തന്നെ അതിൻ്റെ ലൊക്കേഷന്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാതെ ജസ്റ്റ് നമ്പറിന് വേണ്ടി മാത്രമാണെങ്കിൽ ഒരു യാതൊരുവിധ യൂസ്ഫുൾ ആയിരിക്കില്ല. അപ്പോൾ ദയവ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിപ്പോൾ നമ്മൾ കോട്ടക്കുന്ന് വരുന്ന വഴി കേട്ടോ. കോട്ടക്കുന്ന് വരുമ്പോൾ നമുക്ക് ചട്ടിപ്പറമ്പ് ജംഗ്ഷനിലെത്തുമ്പോൾ റൈറ്റിലേക്ക് തിരിയുകയാണെങ്കിൽ പെരിന്തൽമണ്ണ, നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിയാണ് മലപ്പുറം റോഡ്. മലപ്പുറം റോഡിന് ഏകദേശം ഒരു 300 മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ ഈ പറഞ്ഞൊരു ഷോറൂമിലേക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് മലപ്പുറം റോഡ്. നല്ല റോഡാണ്, നല്ല റബ്ബറൈസർ റോഡാണ്. റൈറ്റ് സൈഡിൽ HP-ൻ്റെ ഒരു പെട്രോൾ പമ്പ് കാണാം. ഇതാണ് ഷോറൂം കേട്ടോ, ഹാപ്പി ഇ മാർട്ട്. അപ്പോൾ നമ്മുടെ ആ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ആ ഷോറൂമിലേക്ക് നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം കേട്ടോ. ഉള്ളിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഷോറൂം. ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് വലിയ വലിയ ഫ്രിഡ്ജുകളുണ്ട്. ഇതൊക്കെ ഏകദേശം ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ കേട്ടോ. ആൻഡ്രോയിഡ് TV, അതായത് ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഉള്ളിൽ വരുന്ന കാര്യങ്ങൾ വെച്ചിട്ടുള്ളത് ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്ക് ഡിസ്പ്ലേ സഹിതം നമുക്ക് കാണാം. അതിനെ പറ്റിയൊക്കെ പറയണമെങ്കിൽ ഇവിടുത്തെ ആളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാണ്ട് എന്താണ് ഇവിടുത്തെ പ്രൈസിൽ വളരെ കുറവ് എന്നുള്ള കാരണം ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ടാവും. അതത് തീർത്ത് തരാം. എന്തൊക്കെയാണ് ഇതിന് പ്രത്യേകം എടുത്തു വരാനുള്ളത്? അല്ലേ, ഒരു സംശയം. ഇപ്പോൾ ഈ 1,00,000 സംതിങ് പ്രൈസ് വരുന്ന സാധനം 62,000 റുപ്യക്ക് കിട്ടാനുള്ള റീസൺ ഉണ്ടല്ലോ, അത് മാത്രം അറിഞ്ഞാൽ മതി. ഇത് അല്ല, പിന്നെ വേറെ കാര്യം പറയണ്ടേ, ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും കണ്ട് പരിചയം ഉണ്ടായിട്ടുണ്ടാവും. ആൻഡ്രോയിഡ് ഡിസ്പ്ലേ ഇതൊന്നും ഇപ്പോൾ ആൾക്കാർക്ക്, കാരണം ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ സ്മാർട്ടായിട്ടുള്ള പുതിയ പുതിയ മോഡലാണ്. നമുക്ക് മോഡൽസിലല്ല, ഇതിൻ്റെ പ്രൈസിൽ കസ്റ്റമർക്ക് വാറണ്ടി 10 ഇയർ ഇതിൻ്റെ കംപ്രസർ വാറണ്ടി ഉണ്ട്. ഷോറൂമിൽ നിന്ന് വാങ്ങുന്ന പ്രൊഡക്റ്റിൻ്റെ അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്നത്. ബാക്കിയുള്ള റീസണബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞാൽ മതി. ഫസ്റ്റ് ഷോറൂമിൽ തമ്മിൽ ഡിഫറൻസ് എന്താണോ നമുക്ക് വരുന്ന ഡാമേജുകൾ, ആ ഒരു ഡാമേജിൽ കോംപ്രമൈസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നിലും ഒരു ഡിഫറൻസ് ഇല്ല. ഇൻസ്റ്റാളേഷൻ, ഡെമോ, എല്ലാ കാര്യങ്ങളും സെയിം ഷോറൂമിൽ ആണെങ്കിൽ LG വെണ്ടർ ഷോപ്പിൽ, അതായത് ഡെന്റ് ഇങ്ങനെ വരുന്നത് മെയിൻ ആയിട്ടുള്ളത് ഒന്ന് ലോഡിങ്ങിൽ വരുന്നത്, പിന്നെ ഈ ഡിസ്പ്ലേ വെക്കും. ബിഗ് ഷോപ്പുകളിലൊക്കെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കൈയൊക്കെ തട്ടി സ്ക്രാച്ച് ഡെന്റൊക്കെ ആയതുണ്ടാവും. ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ മാത്രമാണ് ഇവിടെ വരുന്നത്. കസ്റ്റമർ യൂസ് ചെയ്തതോ കസ്റ്റമർ കൊണ്ടുപോയിട്ടോ വരുന്നത് ഉണ്ടാവില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഒരു ചെറിയ ഡെന്റൊക്കെ വരാണെങ്കിൽ ഇത് കമ്പനി വെയർഹൗസ് ചിലപ്പോൾ കിടക്കുന്നത് എറണാകുളത്തായിരിക്കും. അപ്പോൾ ഇത് കണ്ണൂര്, കാസർഗോഡ്, ഈ പല സ്ഥലത്തായിരിക്കും ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് അത് പിക്ക് ചെയ്ത് കമ്പനിയിലേക്ക് വന്ന് കമ്പനി വലിയ ഗോഡൗണിൽ വീണ്ടും സ്റ്റോർ ചെയ്യുന്നതൊക്കെ കമ്പനിക്ക് ബുദ്ധിമുട്ട്. അതിന് കമ്പനി നിയോഗിക്കുന്ന ആൾക്കാരാണ് വെണ്ടർ ഷോപ്പ്. ഇതുപോലത്തെ
ഇപ്പോൾ നമ്മൾ പുതിയത് ഞങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്യാൻ പാടില്ല. ഇതൊരു ഡിസ്പ്ലേ പീസ് ആണെങ്കിൽ ഷോറൂമിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വന്നു കണ്ട് ടച്ച് ചെയ്ത് ചിലപ്പോൾ സ്ക്രാച്ച് ഒക്കെ വരും, അത് നേരെ വെണ്ടർ ഷോപ്പിലേക്ക് മാറ്റും. അതാണ് ഇത്രയും പ്രൈസിന്റെ മാറ്റം വരാൻ കാരണം. അല്ലാതെ വേറെ ഷോപ്പിനായിട്ടും മത്സരിച്ച് പ്രൈസ് കുറച്ച് വിൽക്കുന്നതല്ല. അതല്ല, ഇപ്പോൾ പുതിയൊരു ഷോപ്പിൽ നിങ്ങൾക്ക് ഈ ഡെന്റ് ഇല്ലാത്ത കിട്ടും ഫ്രഷ് ആയിട്ട്. കാരണം ഈ ഡെന്റിന് ഇപ്പോൾ എന്തുകൊണ്ട് ഈ സാധനം നമുക്ക് വേണ്ടല്ലോ, വേറെ അടുത്ത പീസ് പറ്റേ. ഇവിടെ ഇത് കോംപ്രമൈസ് ചെയ്യും നമ്മൾ. അതെ, എന്താണോ സ്ക്രാച്ച് വരുന്നത് അതാണല്ലോ ഇതിന് പ്രൈസ് ഇത്ര, ഹാഫ് പ്രൈസ് വരുന്നത്. അത് പേഴ്സൻറ്റേജ് അടിസ്ഥാനത്തിലാണ് വരുന്നത്. ഇപ്പോൾ ചെറുതിന് ചെറിയതായിരിക്കും, ഇത് വലിയ എമൗണ്ട് ആയിട്ട് ഫിഗർ ചെയ്യുന്നത് 1,19,000 വില വന്നതാണ്. അതാണ് ഹാഫ് പ്രൈസ് വരുന്നത്. ഇത് നേരെ കുറച്ചൊരു ബിലോ 20,000 30,000 രൂപ വരുമ്പോൾ അതിന്റെ പെർസെൻറ്റേജ് നോക്കും അല്ലേ? അതെ. പിന്നെ എപ്പോഴും വെണ്ടർ ഷോപ്പിലുള്ള പർച്ചേസിങ് രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 30 രൂപ അതിൽ കാണിച്ചതാണ്. ഒരു ബേസ് മോഡൽ ഫ്രിഡ്ജാണ്, ഒരു 260 ലിറ്റർ. 260. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എത്ര വരുന്നത്? ഏകദേശം 29 പ്രൈസ് വരുന്നത്. 29 പറഞ്ഞാൽ എക്സാക്ട്ലി ഷോറൂമിൽ 29 കൊടുക്കില്ലല്ലോ, ഒരു 27 28. 27 ആവും, 28 ആയത് ഷോപ്പ് വരെ ഇഷ്ടമാണ്. 25 വരെ ആവാം. ഇത് നമ്മുടെ റേറ്റ് വരുന്നത് 19 ആ റേഞ്ച് വരും. അപ്പോൾ ചെറിയൊരു ഡിഫറൻസ് വരുന്നു. പക്ഷെ 25 രൂപക്ക് ഒരു 30-40 രൂപയുടെ സാധനം കിട്ടും. ഇത് 53 സംതിങ്ങിന്റെ സാധനം, ഇത് 29 രൂപ കിട്ടും. അപ്പൊ വലിയ മാറ്റില്ല. യെസ്, ആ പ്രൊഡക്റ്റ് തന്നെ ഇവിടെ കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ ഡിഫറൻസ് വരുള്ളൂ. പക്ഷെ അവിടെ കൊടുക്കുന്ന ആ പൈസക്ക് വലിയ പ്രൊഡക്റ്റിലേക്ക് മാറാം. അതായത് ഇപ്പൊ ഞാൻ വാങ്ങാൻ വന്നിരിക്കുന്നത് ഒരു 30,000 രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ വന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വപ്നങ്ങൾ മാറാണ്. അതിനെക്കാട്ടിയും വലിയ പ്രൊഡക്റ്റ് 30,000 രൂപയ്ക്ക് ഉള്ളത് ചിലപ്പോൾ 40,000 രൂപയ്ക്ക് വലിയ പ്രൊഡക്റ്റ് കിട്ടും. അപ്പൊ നമുക്ക് അതിലേക്ക് ചാടും. ഇപ്പൊ 30,000 രൂപന്റെ പ്രൊഡക്റ്റ് തന്നെ ഇവിടുന്ന് വാങ്ങുമ്പോൾ ചെറിയ ഡിഫറൻസ് വരുള്ളൂ. ഒരു 5 രൂപ 6 രൂപന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ ആ എമൗണ്ടിന് ഒരു 50 രൂപന്റെ പ്രൊഡക്റ്റ് വാങ്ങും, 20 രൂപന്റെ ഡിഫറൻസ് എത്രത്തോളം വലുതാവണോ അത്രത്തോളം പ്രൊഡക്റ്റിന്റെ പ്രൈസിൽ നമുക്ക് നല്ല ചേഞ്ച് വരുന്നുണ്ടല്ലോ. ആ കണ്ട പ്രൈസിന് ഇത് വാങ്ങുന്ന പുതിയ എമൗണ്ടിന് ഒരു 50,000 രൂപന്റെ ഫ്രിഡ്ജ് വാങ്ങാം. 18,500 രൂപയ്ക്ക് ഈ LG ഏകദേശം 260 ലിറ്റർ കിട്ടുന്ന സാധനം നമുക്ക് കിട്ടുന്നത് ഏകദേശം എത്ര ലിറ്ററിന്റെ സാധനമാണ് പിന്നെ കിട്ടുന്നത്? 335 ലിറ്റർ. അത്രയും ഡിഫറൻസ് വരുന്നുണ്ട്. അതായത് ചെറിയൊരു ഫ്രിഡ്ജ് വാങ്ങാൻ വന്ന ഒരാൾ വലിയ ഫ്രിഡ്ജിലേക്ക് കൺവേർട്ട് ചെയ്യാം. കാരണം അത്രയും പ്രൈസിന്റെ 29,000 രൂപയ്ക്ക് വലിയൊരു ഫ്രിഡ്ജ് കിട്ടും. ആ ഒരു മാറ്റമുണ്ട് വെണ്ടർ ഷോപ്പിനുമായിട്ട്. പിന്നെ LG, സാംസങ്, ബോഷ് ഈ 3 കമ്പനീസാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ബോഷ് ശരിക്കും ഒരു സംശയം, ബോഷ് ശരിക്കും ഏതാണ് മേഡ് വരുന്നത്? ബോഷ് ഒരു ഇന്റർനാഷണൽ മേഡാണ്. ബോഷ് ഒരുപാട് കേട്ടിട്ടുണ്ട്. ബോഷ് വരുന്നത് ഇപ്പൊ ഇന്ത്യയിലാണ്. ബോഷ് ഇതൊക്കെ ഇന്ത്യൻ പ്രോഡക്റ്റ് ആണ്, അസംബിൾ ചെയ്യണല്ലേ? ഇത് ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ് ആണ്. ഇത് ഇമ്പോർട്ടഡ് ആണല്ലേ? അതിന്റെ പ്രത്യേകത ഒരു വിഷയം, സ്റ്റിക്കർ അവിടെ ഒന്ന് മെൻഷൻ ചെയ്യണ്ടാവില്ല. സ്റ്റിക്കർ എല്ലാം സെപ്പറേറ്റ് ആണ്, കസ്റ്റമർ ചോയ്സിനനുസരിച്ച് വെക്കാനാണ്. ബോഷ് ഇല്ല, ഇത് ഇമ്പോർട്ടഡ് ആണ്. ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയെന്ന് പറയാൻ പറ്റുമോ? ഇത് ബോട്ടം ഫീസറാണ് വരുന്നത്, താഴെയാണ് ഇതിന്റെ ഫീസർ വരുന്നത്, മുകളിലല്ല. അല്ല. ഓക്കെ, സാധാരണ മുകളിലായിരിക്കും ഫ്രീസർ വരുന്നത്, ഇത് നേരെ തല തിരിച്ചാണ്. ഓക്കെ, അപ് ടു 15 ഡേയ്സ് ഫ്രഷ് ഫുഡ് അല്ലേ? 15 ദിവസം ഫിൽറ്റർ വരുന്നുണ്ട് ഇതില്. അതായത് ഇലകളൊക്കെ ഇപ്പൊ മിന്റുകള് ഇലകളൊക്കെ വെച്ച് കറുത്തു പോകും. സാധാരണ ഫ്രിഡ്ജിൽ അത് കറുത്തു പോകും, കളർ ചേഞ്ച് ആയി ആകെപ്പാടെ. അതാണ് അതിന്റെ പ്രത്യേകത. ഓക്കെ, ഇത് 559 ലിറ്റർ ആണ്. 559 ലിറ്റർ ആണല്ലേ? ഇത് സ്റ്റിക്കർ ഒന്നും ഒട്ടിച്ച് വെക്കുന്നില്ല. ഇല്ല, ബോഷ് ഇത് പ്ലഗ് വരെ വേറെ ആയിരിക്കും. ഇതിന്റെ പ്ലഗ് ഇന്റർനാഷണൽ പ്ലഗ് ആയിരിക്കും അല്ലേ? കാണിക്കണില്ല. സാധാരണ നമ്മളിവിടെ 3 പിന്നിൽ വരുന്ന പ്ലഗ് ഉണ്ടല്ലോ, റൗണ്ട് ആയിരിക്കും. ഇന്റർനാഷണൽ പ്ലഗ്, USA പ്ലഗ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു സ്ക്വയറിൽ വരിക. അപ്പോൾ കുത്തണമെങ്കിൽ സെപ്പറേറ്റ് അഡാപ്റ്റർ വാങ്ങേണ്ടി വരും. പ്രത്യേകത വെച്ചാൽ ഫുൾ വാറണ്ടി ആണ്, അതായത് ആക്സറീസിന് വരെ വാറണ്ടി. ഫുള്ള് ഏത് സാധനം പൊട്ടി കഴിഞ്ഞാലൊക്കെ വാറണ്ടി അല്ല? ഫിസിക്കൽ ഡാമേജിന് വാറണ്ടി കിട്ടുമോ? ബോഷിന് മാത്രം കിട്ടും. പിന്നെ ഇതിന്റെ പ്രൈസ് ഇപ്പൊ എത്ര റേറ്റ് വരുന്നത്? ഇത് വരുന്നത് 97, അതായത് 1 ലാഖിന്റെ അബവ് വരുന്ന റേറ്റ് ആണ്. ഇത് 54,000, 54,000 അല്ലേ? നെഗോഷ്യബിൾ ആണ്. ഇത് 10 ഇയർ അൺലിമിറ്റഡ് വാറണ്ടി. 1+10 ആണ് എല്ലാ ഫ്രിഡ്ജിന്റെയും വാറണ്ടി. 1 എന്ന് ഉദ്ദേശിക്കുന്നത് 1 വർഷം ഫുൾ വാറണ്ടി. 10 കംപ്രസർ വാറണ്ടി. ഓക്കെ, ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. വാറണ്ടി നമുക്ക് വീണ്ടും പ്ലസ് ചെയ്യാം. എത്ര എമൗണ്ട് കൊടുത്തില്ല, 2,000-3,000 കൊടുത്താൽ മതി. വീണ്ടും എത്ര വർഷം നമുക്ക് കൂട്ടാം അല്ലേ? ഓക്കെ, LGന്റെ വേറെ മോഡൽ അല്ലേ? ഇത് ഡബിൾ നോക്ക് എന്ന് പറയും. ഇവിടെ 40% എനർജി സേവ്ഡ് ആണ്. 40%. ഒരു വെള്ളമൊക്കെ എടുക്കണമെങ്കിൽ ഫ്രിഡ്ജ് മൊത്തം ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു ലെയർ മാത്രം തുറക്കല്ലേ? ഇവിടെ നിന്ന് തന്നെ എമർജൻസി ആയിട്ട് എടുക്കാവുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എയർ പാസിംഗ് ഒന്നും പോവില്ല. ഇവിടെ ഇങ്ങനെ കീപ്പ് ഇതാവൂല്ലേ? അപ്പോൾ 40% എനർജി സേവ് ചെയ്യും. ഓക്കെ. പിന്നെ ഇതിന് വരുന്ന 2,00,000
2,21,899 രൂപ. ഇപ്പോൾ ഓഫർ പ്രൈസ് വരുന്നത് 1,10,000 അല്ലേ? 1,00,000 അടുത്ത് 50 ഇത് ബ്രാൻഡ് ഏതാണ്? എൽ ജി അല്ലേ? ഇതിന്റെ കംപ്ലൈൻറ്റ്സ് വരുന്നത് ഇതാ. ഈ ഒരു ഡെന്റ് വരുന്നത് അല്ലേ? 10 ഇയർ കംപ്രസർ വാറണ്ടി. ഡെന്റിനായിട്ട് ഇവിടെ എന്താ വെള്ളമാണ്? ഡെന്റ് ചെറിയ സ്ക്രാച്ച് ആയാലും വലുതായാലും ഒക്കെ സെയിം പ്രൈസിൽ തന്നെ. ഓക്കെ, ഇതെന്താ വെള്ളം വരുന്നത്? ഇത് വാട്ടർ വരും, ക്രഷ്ഡ് ഐസ് വരും, ക്യൂബ് വരും. 3 ഐസ് അല്ലേ? പക്ക പ്രീമിയം. ഒരു സൈഡിൽ ബ്ലാക്ക്, ഇവിടെ സിൽവർ. ലാമിനേഷൻ ആണ് കേട്ടോ. ഇത് ഇതിലേറെ ഫിനിഷിങ്ങുകളാണ്. ഓക്കെ. ഈ ഒരു കംപ്ലൈന്റ് മാത്രം ഇവിടെ കാണിക്കണം, വേറെ ഒന്നും ഇല്ലല്ലോ. ഇതിനിപ്പോ 1,10,000 രൂപ കൊടുത്ത് ഈ സാധനം ഇപ്പൊ കിട്ടൂലേ? പൈസ ഉള്ളിൽ വാങ്ങാൻ തയ്യാറാണെങ്കിൽ വാങ്ങാം. ഒരു അടിപൊളി മുതലാണ്. നമുക്ക് 3,00,000 4,00,000 രൂപയുടെ ഫ്രിഡ്ജ് സാധനം ഉണ്ടല്ലോ. ഇതിന് ഗോഡൌണിലൊക്കെ ഫുൾ സ്റ്റോക്ക് ആയിരിക്കും. ഇതിന്റെ ഏത് വെറൈറ്റീസും എല്ലാ മോഡൽസും ഉണ്ട്. ഈ ഒരു സ്ഥാപനത്തിന് വേറെ ബ്രാഞ്ച് എവിടെയുണ്ടോ? നമുക്ക് മഞ്ചേരിയിലുണ്ട്. മഞ്ചേരി മുട്ടിപ്പാലം. ഓക്കെ. ആനക്കയം. അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ കോൺടാക്ട്, ലൊക്കേഷൻ ഒക്കെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഡിസ്ക്രിപ്ഷനിലുണ്ട്, സൈഡിൽ കൂടെ കാണിച്ചു തരാം. ഞാൻ ഈ കോൺടാക്ട് ഇല്ല മറ്റൊന്നും പറയരുത്, കാരണം എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പ്രൂഫോടെയാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാട്ടോ. 260 ലിറ്റർ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതിന്റെ പ്രൈസ് ആണ് 21,000 രൂപ. അതിൽ തന്നെ 17 രൂപ മുതൽ വരും. ഓക്കെ, ഇത് എത്ര ലിറ്റർ വരുന്നത്? ഇത് സ്റ്റാർ റേറ്റിംഗിന് അനുസരിച്ചാണ്. ഈ ഓക്കെ, 2 സ്റ്റാറിന് ചാർജ് കുറവാ? സ്റ്റാർ കൂടുന്നതിനനുസരിച്ച് കറണ്ട് കൺസപ്ഷൻ കുറയും. അങ്ങനെയാണല്ലേ? ഇത് യൂണിറ്റ് കറക്റ്റ് ചെയ്തിട്ടുണ്ടാവും. യൂണിറ്റ് പെർ ഇയർ എഴുതിയിട്ടുണ്ടാവും. അവിടെ കാണിക്കുന്നുണ്ടാവില്ല, മെൻഷൻ ചെയ്തിട്ടുണ്ടാവില്ലേ? ഈ ഫ്രിഡ്ജ് 260 ഒരു സ്റ്റാർട്ട് ചെയ്യുന്നത്. 260 തന്നെ 15 മുതൽ 16, 17 പല റേഞ്ചിലും വരും. അതെല്ലാം കറണ്ട് കൺസപ്ഷൻ അപേക്ഷ. അങ്ങനെയാണല്ലേ? പിന്നീട് വരുന്നത് 308, 335, പിന്നെ 400, 500, 600 അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം ഫ്രിഡ്ജ് ഡിപ്പാർട്ട്മെന്റിലെല്ലാം പരിചയപ്പെടുത്തി. സിംഗിൾ ഡോർ ഉണ്ട്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 15 രൂപ മുതൽ 3-4 ലക്ഷം രൂപ വരെയുള്ള റേഞ്ച് നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് സിംഗിൾ ഡോറിലൊക്കെ വരുന്നില്ല? സിംഗിൾ ഡോറിന്റെ പ്രൈസ് എത്ര വരുന്നത്? 7 രൂപ മുതൽ വരും. 7,000 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ സ്റ്റോറേജ് ഷോപ്പിലൊക്കെ വെക്കാൻ പറ്റുന്ന, അതായത് ഈ ഓഫീസിൽ, വീട്ടിൽ, റൂമിലൊക്കെ വെക്കാൻ പറ്റുന്ന ചെറിയ മിനി ബാർ എന്ന് പറയും. മിനി ബാർ അത് ഇവിടെ സ്റ്റോക്ക് ഉണ്ടോ? മെഡിസിൻ ഒക്കെ വെക്കുന്ന, അതിന് ഉദ്ദേശിക്കുന്നത് എല്ലാത്തിനും യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജുകൾ. അല്ലെ നമ്മൾ ഓഫീസിലൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാം. ഇത് 5 രൂപ 4,500 മുതൽ സ്റ്റാർട്ട് ചെയ്യും. എന്താ വാട്ടർ കൂളറാ? ഇത് വാട്ടർ പ്യൂരിഫയർ. പ്യൂരിഫൈഡ്. പ്രൈസ് വരുന്നത് 13,000 രൂപക്കല്ലേ? 21 രൂപയുടെ സാധനം. ഇതാണെങ്കിലോ? ഇത് 12, 13 രൂപ റേഞ്ചിൽ വരുന്നില്ല. ഇത് ഓരോ ഫംഗ്ഷൻ അനുസരിച്ചാണ്. ഇത് UV പ്രൊട്ടക്ഷൻ, ഇതെല്ലാം പ്രൊട്ടക്ഷൻ ഉള്ളതാണ്. അല്ല, ഇനി വേറെ എന്താ ടി വി യൂണിറ്റ് വരികയാണെങ്കിൽ എങ്ങനെ വരുന്നത്? ടി വി വരുന്നത് 32 മുതൽ 50, 60 പല റേഞ്ച്. ഇത് 3.5 ലക്ഷം വരുന്നതാണ്. ഇത് കർവ്ഡ് അല്ലേ? LG ആണ്. കർവ് LED. ഇതിപ്പോ സംഭവം ഇപ്പോഴത്തെ പ്രൈസ് എത്ര വരുന്നത്? ഇപ്പോൾ അതൊരു ഇത് കൊടുത്തതാണ് നമ്മള്. സോൾഡ് ചെയ്താ പ്രൈസ് എത്ര? 48. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് എത്ര തന്നെ? 3 ലക്ഷം. ഇത് വാറണ്ടി തന്നെ അല്ല, ഇത് വാറണ്ടി അല്ല, ഇത് എക്സ്ട്രാ വാറണ്ടി ചെയ്യാം. എക്സ്ട്രാ വാറണ്ടി ചെയ്യാം. വാറണ്ടി ആണെങ്കിൽ ഒരു 1 ലാക്ക് 1.5 ലക്ഷം ആ റേഞ്ച് വരും. അപ്പൊ ഈ കാണുന്നതൊക്കെ ആണെങ്കിലോ? ഇതെല്ലാം വാറണ്ടിയിലാണ്. ഇത് വേറൊരു കമ്പനീസ് ആണ്. നമ്മുടെ LG, സാംസങ് ഞങ്ങളുടെ അടുത്ത് ഉണ്ടാവുക. പ്രൈസിന് നല്ല മാറ്റം വരില്ല. 35 43 QLEDക്ക് വരുന്നത്. സാംസങ് QLED ഇവിടെ അവൈലബിൾ സ്റ്റോക്ക് ഉണ്ട്. HDന്റെ പുറമെ QLED. ഓക്കേ. അതായത് 80 സംതിങ് ആണ് അതിന്റെ വില. 4K വരുന്നില്ല. 8K ഒക്കെ വരും. സ്മാർട്ട് ടിവി വരുന്നുണ്ടോ? എല്ലാം സ്മാർട്ട്. ആൻഡ്രോയിഡ് എല്ലാം സ്മാർട്ട് ആണല്ലോ. അപ്പോൾ ആ പ്രൈസ് വരുന്നുള്ളൂ അല്ലേ? ഇതിപ്പോൾ ഓൾറെഡി സോൾഡ് ആണ് അല്ലേ? 40 സംതിങ് അല്ലേ? ഇനി ഇതേപോലുള്ള പ്രൊഡക്റ്റ് വരാനുണ്ടോ? അതപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ? ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വേറെ പീസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. സ്റ്റോക്ക് ഉണ്ട്. ഡ്രയർ 100% ഫുള്ള് ഡ്രൈ ആയിട്ട് വരും. നമ്മൾ പിന്നെ അൽമാരിയിൽ വെച്ചാൽ മതിയല്ല, അത്രയും ഡ്രൈ ആക്കി കിട്ടില്ല. ഇത് 100%. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ സാംസങ്ങിന്റെ ഒരു മെഷീനാണ്. 73 രൂപയാണ് അതിന്റെ വില, ഒറിജിനൽ പ്രൈസ്. ഓക്കെ, ഒരു 42 ആ റേഞ്ചാണ് നമ്മൾ റേറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ കംപ്ലൈൻസ്. ഈ ചെറിയൊരു ഡെന്റ് വരുന്നില്ല, ചെറിയ കവറാണ്, അത് വേണമെങ്കിൽ മാറ്റിയെടുക്കുകയും ചെയ്യാം. എല്ലാ മെഷീൻസിന്റെ ഡെന്റുകളും നിങ്ങൾക്ക് അതന്നെ അറിയാനുള്ളത്. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാം. അതിന് അഡീഷണൽ എമൗണ്ട് കമ്പനി ചാർജ് തരും. അഡീഷണൽ അങ്ങനെ കമ്പനി ചാർജ്. അതെ. പിന്നെ പുതിയ വാങ്ങേണ്ട ആവശ്യം ഇതില്ലല്ലോ. അപ്പൊ അത് നോക്കാം. ഇപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 44 രൂപ, ഏകദേശം 42 രൂപ അല്ലേ? 3 ഇയർ ഫുൾ വാറന്റിയാണ്. 3 ഇയർ ഫുൾ വാറന്റി. പിന്നെ 10 ആണ്. 10 വർഷം മോട്ടോർ വാറന്റി, 10 വർഷം എക്കോ ബബിൾസ് എന്ന ടെക്നോളജി ഉണ്ട്. എക്കോ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അതായത് നൂല് പൊന്താതെ ഡ്രസ് വാഷ് ചെയ്യും.
ഭയങ്കര നമ്മളിപ്പോൾ സാധാരണ ഫംഗ്ഷൻ അല്ല, സെപ്പറേറ്റ് മോട്ടർ വെച്ചിട്ടാണ് വർക്ക്. അഡീഷണൽ അല്ലേ? നമ്മൾ അതുകൊണ്ടാണ് അതിൻ്റെ ഒരു 10 വർഷം മോട്ടറിന് വാറണ്ടി കൊടുക്കും. വാറണ്ടി ബ്രാൻഡഡ് ടീഷർട്ടുകളൊക്കെ നമ്മൾ ഉമ്മാട് പറയാറുണ്ട് എൻ്റെ ഇത് വാഷിംഗ് മെഷീനിൽ ഇടേണ്ടതല്ല. കാരണം എന്താ, ഇപ്പോൾ ഇതൊക്കെ 2 വാഷിംഗ് കഴിയുമ്പോൾ ഒരു വൈറ്റ് കളർ ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് കളർ ഫെയ്ഡ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ പ്രോബ്ലം ചെയ്യുന്നുണ്ടോ? ഇല്ല, ഇതിൽ പല മോഡുണ്ട്. പക്ഷേ ഇതൊരു ഇക്കോ ബബിൾസ് അല്ലേ? അതായത് ഒരിക്കലും നൂല് പൊന്തില്ല, അങ്ങനത്തെ പ്രോബ്ലം. ഒരു ബബിൾസ് ആയിട്ടാണ് അതിൽ വരുന്നത്. ബബിൾസ് ആയിട്ടാണ് അത്. പിന്നെ മൊബൈലായിട്ട് കണക്ട് ചെയ്യാം. അങ്ങനെ സിസ്റ്റം ഒക്കെ ഉണ്ടല്ലേ? ആൻഡ്രോയിഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. കണക്ടിവിറ്റി സീമെൻസ് അല്ലേ? സീമെൻസ് പറഞ്ഞാൽ ബോഷിന്റെ പ്രീമിയം പ്രോഡക്റ്റ് ആണ്. ജർമ്മനി അതുകൊണ്ടത് ബോഷിന്റെ തന്നെയാണ്. അതെ, സെയിം കമ്പനിയാണ് അല്ലേ? ബോഷിന്റെ പ്രീമിയം പ്രോഡക്റ്റ് ആണ് സീമെൻസ് എന്ന് പറയുന്നത്. ഇതൊരു 80 സംതിങ് വില ഉള്ളതാണ്. 49,000. 45 ഒക്കെ ഈ പറഞ്ഞ വാറണ്ടി തന്നെ വരുന്നില്ല? ഇത് അൺലിമിറ്റഡാ അതോ? ഇത് 3 വർഷം ഫുൾ വാറണ്ടി, 3 വർഷം മോട്ടർ. കുറഞ്ഞ പ്രൈസ് വരുന്നത് 1 രൂപക്കല്ലേ? ഫ്രണ്ട് ലോഡില്ല? ഫ്രണ്ട് ലോഡ് LG സാംസങ് ആയതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് കൂടുതലാണ് അതർ ബ്രാൻഡുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതൊരു 18,500 17,500 മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം ഒരു 18,000 18,500 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ നമുക്ക് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. താഴെ അണ്ടർഗ്രൗണ്ട് സ്റ്റോക്ക് ഉണ്ട്. ബ്രാൻഡാണ് ഉണ്ടാവുക. LG, സാംസങ്, ബോഷ്, സീമെൻസ്. ബോഷിന്റെ തന്നെയാണ് സീമെൻസ്. ഒക്കെ കമ്പനി തന്നെ കേട്ടോ ചെയ്യാം. ഒക്കെ കമ്പനി വന്ന് ചെയ്തില്ല? കമ്പനി വന്ന് ചെയ്ത് ഡെമോ ചെയ്ത്. ടോപ്പ് ലോഡ് വരുന്നത് ഒരു 10 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. 10,000 രൂപ മുതൽ 6 കിലോ 6.5. ഇതിൽ പല റേഞ്ച് ഉണ്ട്. ഇത് ടോപ്പ് ലോഡ് ആയാലും ഓട്ടോമാറ്റിക്കാ? ഇതിൽ മാനുവൽ വരുന്നുണ്ടോ? മാനുവൽ വേറെ വരുന്നുണ്ട്. ഇത് 16 കിലോ വാഷിംഗ് മെഷീനാണ്. 16 കിലോ. ഇത് 55 രൂപന്റെ സാധനമാണ്. 39. ഒറിജിനൽ പ്രൈസ്. ഈ ചെറിയ അവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവും അല്ലേ? ഒരു ചെറിയൊരു ഡെന്റ് ഉണ്ട്, പക്ഷെ കാണുമ്പോൾ നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഡെന്റ് മാത്രം എനർജി എടുക്കുള്ളൂ കേട്ടോ. 0.0091. അത്രയും കുറഞ്ഞ വാട്ട് മതി അല്ലേ? എന്തായാലും വാട്ടർ ജെറ്റ് അല്ലേ? ഇത് സ്റ്റൈലൻ സ്റ്റീൽ ബോഡിയാണ്. ഇത് സാംസങ്ങിന്റെ 16 ബാക്ക് പാനലാണ്. ബോർഡ് ബാക്കിൽ വരുന്നത്, വെള്ളം ആവില്ല. ഫ്രണ്ടിലൊക്കെ ഒരിക്കലും ഉണ്ടാവില്ല. അതിനൊരു 3 വർഷമാണ് ഫുൾ വാറണ്ടി. ഇതിൽ കുറെ കാറ്റഗറീസ് ഉണ്ട്. 6, 7, 8, 9, 10, മാക്സിമം 16 ആണ്. അതുവരെ നമ്മളെ സ്റ്റോക്ക് ഉണ്ട്. 7 കിലോ. ഇത് ഫംഗ്ഷൻ അനുസരിച്ചാണ് ഇതിന്റെ വില. അങ്ങനെയാണല്ലേ? 7 കിലോനാണെങ്കിലും ഒരു 14 മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇതിന്റെ പ്രൈസ് ഇപ്പോൾ ഏകദേശം വരുന്നത് 18,500 അല്ലേ? പക്ഷേ 25 സംതിങ്. ഇതിപ്പോ 32 തന്നെയാണ്. ഇത് സെയിം കിലോ തന്നെയാണ്, പക്ഷേ ഇത് ഫംഗ്ഷനിൽ മാറ്റം വന്നു. അപ്പോൾ ഇവിടെ 22 രൂപ വരുന്നുള്ളൂ അല്ലേ? ഓക്കെ. എല്ലാം ചെറിയ ബോഡിക്ക് വരുന്ന ചെറിയ ഡെന്റ് വരുന്നുള്ളൂ അല്ലേ? ഈ സൈഡിൽ വന്നിട്ടുള്ളത് എപ്പോഴും ഒരു സിമ്പിൾ ഒരു തകരാണ്. അതിൽ ഇതിന് കയറൊക്കെ ഒക്കെ വരുന്നതാണ്. ലോഡിങ് വരുന്നത് അല്ലേ? ഇത് വരുന്നത് നമുക്ക് വരുന്നത് സാധാരണ മാനുവലിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്ര തന്നെ? 8,500 രൂപ മുതൽ. ഡാമേജ് ഉണ്ടാവില്ല അല്ലേ? കാരണം ഇത് ഫൈബർ ബോഡി ആയതുകൊണ്ട് തന്നെ പൊട്ട വരുള്ളൂ. പുതിയതിന് 10 രൂപ ആയതുകൊണ്ട് അത് ഇത് ഇതിൽ പ്രൈസിൽ മാറ്റത്തിലുള്ളൂ. ഇപ്പോൾ ഇത് പുതിയതാണ്, പക്ഷേ ഇത് നമ്മൾ സെമി ഓട്ടോമാറ്റിക് ചോദിച്ചു വരുന്ന കസ്റ്റമർക്ക് കൊടുക്കാൻ സ്റ്റോക്ക് ഉണ്ട്. കുറഞ്ഞ വിലക്ക് കൊടുക്കും. 17,500 ആ റേഞ്ചിലേക്ക് അല്ലേ? ഇത് 14 കിലോനായിട്ടാണ്. 14 കിലോന് 17 സംതിങ്. 15 വരുന്നുള്ളൂ അല്ലേ? 17,000 റുപ്യക്ക് ഒരു 7,500 8 മുതൽ വരും. 7,500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് അല്ലേ? ഡാമേജ് ചിലപ്പോൾ വരാറുണ്ട്. ഇതിപ്പോ 0 ഡാമേജ് ആണല്ലേ? ഫ്രഷ് കണ്ടീഷനിൽ ഡാമേജ് വരികയാണെങ്കിൽ 5 രൂപ 6 രൂപ. ഓക്കെ. ഡിഷ് വാഷറുകളാണത്. ഇത് LG ട്രൈ ഒരു ഫുൾ ട്രൈ ഉണ്ടല്ലേ? നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ 28, 18, 17 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഡിഷ് വാഷറാണ്. ഇതൊക്കെയാണ് ഇതിന്റെ ഡാമേജ് വരുന്നില്ലേ? ഇതൊരു ഡിസ്പ്ലേ പീസാണ്. കൈകൾ മോതിരൊക്കെ തട്ടിയിട്ട് പോകുന്നതാണ്. ഇതൊരു 46 രൂപന്റെ സാധനമാണ്. 25 രൂപ ആ റേഞ്ചിൽ 25 വരുന്നുണ്ടല്ലേ? ഡിഷ് വാഷർ പല കളക്ഷൻസും ഉണ്ട്. 14 പ്ലേറ്റ്. ഇതിൽ പ്രത്യേകം എന്താ വെച്ചാൽ നമ്മുടെ പ്ലേറ്റുകളൊക്കെ സ്റ്റീം ചെയ്ത് വാഷ് ചെയ്ത് ഡ്രൈ ആയിട്ട് മറ്റേ ഒരു ചൂട് ഫീൽ നമുക്ക് ഹോട്ട് വാട്ടറിൽ സ്റ്റീം ചെയ്ത് തരും. ഇതിലെല്ലാ പാത്രങ്ങളും പോകും. വലിയ പാത്രം വരെ എല്ലാം സ്റ്റീൽ പൊട്ടുന്നതോ ഇതിനനുസരിച്ച് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യലായിരിക്കും അല്ലേ? അത് അവർ ഡെമോ ചെയ്ത് കാണിക്കും. ഓക്കെ ഓക്കെ. ഇത് എത്ര വർഷം വാറണ്ടി വരുന്നത്? ഇത് 2 വർഷം ഫുൾ വാറണ്ടി. 2 വർഷം ഫുൾ വാറണ്ടി. 10 വർഷം. ഇതാണ് സ്മാർട്ട്. സാംസങ്ങിന്റെ ഒരു സ്മാർട്ട് ഫ്രിഡ്ജാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ 3.5 ലക്ഷമാണ് ഇതിന്റെ വില വരുന്നത്. ഒറിജിനൽ പ്രൈസ് 3.5 ലക്ഷം. 3.5 ലക്ഷം. ഇത് 1.80 നമ്മളെ റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. ഇത് AKG സ്പീക്കറാണ് വരുന്നത്. അറിയാം. പിന്നെ ക്യാമറ വരുന്നുണ്ട് ഇതില്ല. ട്രിപ്പിൾ കൂൾ മെറ്റൽ കൂളിംഗ് ആണ്. ഏതാണ്? ട്രിപ്പിൾ മെറ്റൽ കൂളിംഗ് അല്ലേ? ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഈ ഫ്രിഡ്ജിൽ എത്ര ഐറ്റം വെച്ചാലും സെപ്പറേറ്റ് ആയിട്ട് തണുപ്പിക്കാൻ പറ്റും. ഇവിടെ ഓരോ ഡിപ്പാർട്ട്മെന്റ് ആണല്ലേ?
ഓരോ ഫുഡും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എഗ് അങ്ങനെ സെപ്പറേറ്റ് ആക്കല്ലേ. നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഇതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഓർഡർ ഒക്കെ അത് ഓട്ടോമാറ്റിക് കൊടുക്കും. ആമസോണ്, ഫ്ലിപ്കാർട്ട് വഴി നമുക്ക് സ്റ്റോറുകളുണ്ടല്ലോ, ഇപ്പോൾ തൊട്ടടുത്തുള്ള സ്റ്റോറുകളായിട്ട് വെച്ചു. ഇപ്പോൾ തക്കാളി ഇതിൽ കഴിഞ്ഞു, 1 കിലോ കഴിഞ്ഞു, ഇത് ഓട്ടോമാറ്റിക് ഓർഡർ പോകും. അങ്ങനെ ഉണ്ടല്ലേ, സെറ്റ് ചെയ്ത് വെക്കാം, ഷെഡ്യൂൾ ആക്കി വെക്കാം, എല്ലാം ഇത് ചെയ്യും. ഫുൾ സ്മാർട്ട് ആണ്. വാട്ടർ പ്യൂരിഫയർ ഇൻബിൽറ്റ് ആണ്. അഡീഷണൽ പൈപ്പ് പുറത്തുനിന്ന് കൊടുക്കാം. ഫ്രിഡ്ജിൽ നിന്നാണ് വെള്ളം എടുക്കുക, ഇത് പുറത്തുനിന്നാണ് ചെയ്യാം. ഇത് സാംസങ്ങിന്റെ ഫിൽറ്റർ ആണ്. ക്രഷ്, ക്യൂബ്, ഐസ് ക്യൂബ് ഒക്കെ ആയിട്ട് നമുക്ക് ഗ്ലാസ്സിൽ എടുക്കാം. ക്യാമറ ഉണ്ടോ? 3 ക്യാമറ. ഇവിടെ സൈഡിൽ ഫുൾ ക്യാമറ ഉണ്ടല്ലേ. ഫുൾ ക്യാമറ. അത് ഉള്ളിലുള്ള വിഷ്വൽസ് നമുക്ക് പുറത്തുനിന്ന് കണ്ടിട്ട് അങ്ങനെ ചെയ്യാല്ലേ. അത് മാത്രമല്ല, ഇത് നമുക്ക് ഓഫീസിലൊക്കെ പോയിട്ടും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. അങ്ങനെ ഉണ്ടല്ലേ, വീട്ടിൽ വേണമെന്നില്ല. ഒരു കേക്ക് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് അതിന് ഇത്ര തണുപ്പ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫീസിലാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാം. അത് മതി എന്നല്ല, ആ കൺട്രോൾ ആക്കി വെക്കാം. ഇതിൽ ഏത് സാധനങ്ങളും സെപ്പറേറ്റ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഓരോ ട്രേയിലും സെപ്പറേറ്റ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലേ. ട്രേ അല്ല, ഓരോ പ്രൊഡക്റ്റും പ്രൊഡക്റ്റ്. കോഴിമുട്ട ആണെങ്കിൽ കോഴിമുട്ട സെപ്പറേറ്റ്, ഐസ്ക്രീം ആണ് ഐസ്ക്രീം സെപ്പറേറ്റ്. ഇവിടുന്ന് വിഷ്വൽസ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണും ചെയ്യാം. ആൻഡ്രോയിഡ് ആണ് ഇത്, ഫോണായിട്ട് യൂസ് ചെയ്യാം, ലാപ്ടോപ്പായിട്ട് യൂസ് ചെയ്യാം, യൂട്യൂബ് ആയിട്ട് നമുക്ക് യൂട്യൂബ് കിച്ചണിൽ നിന്ന് ഇപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അത് കണ്ടിട്ട് സെർവ് ചെയ്യാല്ലേ. ഇപ്പോൾ ഗൂഗിൾ സിരി ഒക്കെ അല്ലേ, ഗൂഗിൾ ടാൾക്ക് അതൊക്കെ ഇതിൽ സംസാരിക്കുക, അക്സെപ്റ്റിംഗ് ആണ്, തെറ്റാണ്. വീഡിയോ കണ്ടിട്ട് നമുക്ക് കിച്ചണിൽ നിന്നിട്ട് നമുക്ക് വേണമെങ്കിൽ യൂട്യൂബ് നോക്കിയിട്ട് അതേപോലെ ഫുഡ് ഉണ്ടാക്കാം അല്ലേ. ആ കിച്ചണിൽ ഇപ്പോൾ ഒരു ഫാമിലി ഒറ്റക്കാണെങ്കിൽ ആരോട് സംസാരിക്കേണ്ട, നേരെ ഇത് കണ്ടിട്ട് സംസാരിക്കാം. ഇത് നമ്മൾ സംസാരിക്കുന്നതനുസരിച്ച് റിപ്ലൈ തരും ചെയ്യൂല്ലേ. കണക്ട് ചെയ്യാം, ഫോണെ നമുക്ക് സംസാരിക്കാം. വെള്ളം, ഐസ് ക്യൂബ്, ക്രഷ്ഡ്, ഇതിന് എസ് മാത്രമില്ല, ബാക്കി എല്ലാ ഫീച്ചറും ഉണ്ടല്ലേ. പാട്ടൊക്കെ വാങ്ങിയാലേ അത് കോപ്പിറൈറ്റ് വരും, അതിന് പ്രശ്നമുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെയൊക്കെ ഫുള്ള് ഫംഗ്ഷൻ നമ്മൾ പരിചയപ്പെടുത്തിട്ടോ. ഫുള്ള് സ്മാർട്ടാണ്. ഇതൊക്കെ അറിയാത്തവരൊന്നും വളരെ കുറവായിരിക്കും. ഇപ്പം എല്ലാവരും ടെക്നോളജി ആയില്ലേ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഏകദേശം 3.5 ലക്ഷം ഇപ്പോൾ പ്രൈസ് വരുന്ന സാധനമല്ലേ. ഇപ്പോൾ വരുന്ന ഫൈനൽ പ്രൈസ് വരുന്നത് 1.80 അല്ലേ. ആവശ്യമുള്ളവർക്ക് വാങ്ങാം, ആവശ്യമില്ലാത്തവന് നോക്കിക്കാം, ആണ് അവസ്ഥ. അങ്ങനെ പറഞ്ഞു നമ്മളിത് ഫസ്റ്റ് കാണാണ്. ഇപ്പോൾ ഓൾറെഡി ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഐഫോൺ 30 Pro Max അതുപോലെ തന്നെ 40 ഒക്കെ ഇറങ്ങിയപ്പോൾ 1.5 ലക്ഷത്തിനൊക്കെ വാങ്ങുന്നുണ്ടല്ലോ. അതെ, ഇത് വീട്ടിൽ ആവശ്യമുള്ള സാധനമാണ്. പിന്നെ പറഞ്ഞാൽ അതിന് ടി വി ഉണ്ട്. ടി വിക്കായിട്ട് വേറെ യൂണിറ്റ് ഇപ്പോൾ കിച്ചണിൽ തുടങ്ങേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ളവർക്ക് അതിന് വേറെ ഡിപ്പാർട്ട്മെന്റ് ചെയ്യണ്ട. അത് ഒരു ഒക്കെ ഒരു ഫ്രിഡ്ജിൽ വരുത്താണ്. AKG സ്പീക്കറിന് ഏകദേശം 50,000 ആയപ്പോൾ വരുന്നുണ്ട്. നല്ല പ്രൈസുള്ള, അപ്പോൾ വെർത്തുണ്ട്. നമുക്ക് ആ ക്യാഷ് കൊടുക്കണമെങ്കിൽ വർത്ത് ഇതുണ്ട്. അത്രയും ഭീമമായിട്ടുള്ള പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പകുതി റേറ്റിന് നമുക്ക് ഇവിടുന്ന് സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോറൂം, ഹാപ്പി സ്മാർട്ട്. ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ കോൺടാക്ട് നമ്പർ, ചട്ടിപ്പറമ്പ് ചാഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ചട്ടിപ്പറമ്പത്തെ ചാഞ്ഞാൽ ജുമാ മസ്ജിദ്. ജുമാ മസ്ജിദിൻ്റെ നേരെ ഓപ്പോസിറ്റ് KKM ബാഗ്സിൻ്റെ തൊട്ടടുത്തുള്ള റൂമാട്ടത്. നമുക്കിതിൻ്റെ ഗോഡൗണിൽ നിന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്യാം. ഇത് ഫുള്ള് ഗോഡൗൺ കേട്ടോ, ഫുൾ സ്റ്റോക്കാണ്. ഇതിൻ്റെയൊക്കെ ഡാമേജ് വരുന്നത് ഇതായിരിക്കും അല്ലേ, ഇങ്ങനത്തെ ഡാമേജ് വരുന്നില്ലേ. ഒരാളെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ലല്ലേ. ഇത് ഏതേ കമ്പനി ഏതാ? LG ആണ് അല്ലേ. നമ്മൾ നേരത്തെ കണ്ട സെയിം ഇതാണല്ലേ, ഉള്ളിലുള്ള വേറെ മോഡലല്ലേ. ഫുള്ള് ഫില്ലല്ലേ. പിന്നെ മുകളിൽ പണി നടക്കുന്നുണ്ട്. ടി വി ഒക്കെ ഇവിടെ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ, ആൻഡ്രോയിഡ് TV ഒക്കെ. മഞ്ചേരിയുള്ള ഷോപ്പ് വലുതാ, ഇതിനാണ് വലുതാ. നമ്മൾ സ്ഥലം പറഞ്ഞല്ലോ അല്ലേ. ഇതിന് കോൺടാക്ട് നമ്പർ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം, ആവശ്യമുള്ളവർക്ക് വന്ന് വാങ്ങാം. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഈ ഓഫർ കേൾക്കുന്ന സമയത്ത് എന്തോ ഫുള്ള് തരികയാണ്. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതിലൊക്കെ കമൻറ്റ് കൊടുക്കും. ഇത് അവിടെ ഓഫർ ആയിട്ടല്ലേ നമ്മൾക്ക്, ഞങ്ങൾക്ക് ഓഫർ ഒന്നും ആയിട്ടില്ല. ഡാമേജ് അതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന്റെ റേറ്റ് അല്ല. എന്നാലും കൺഫ്യൂഷൻ ഉണ്ടാവും കസ്റ്റമർക്ക്. ഇത് നമ്മളിപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരുമ്പോൾ അത് സ്ഥാപനം പൂട്ടിപ്പോയി, അല്ലെങ്കിൽ ആ പറഞ്ഞ ഓഫർ ഇപ്പം ഇല്ല, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഷോപ്പായിട്ട് വാറണ്ടി കൊടുക്കുന്നില്ല, ഡയറക്റ്റ് ഷോറൂമായിട്ട് കമ്പനിയായിട്ട് അവിടെ തെറ്റിദ്ധരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ മോഡലുകളുണ്ട്, ഇത് പ്രൈസ് കമ്പയർ ചെയ്യാം. ജസ്റ്റ് മൊബൈലിൽ അടിച്ചാൽ ഇന്ത്യയിൽ എത്ര നമുക്കിപ്പോൾ ആമസോണോ അല്ലെങ്കിൽ ലൈവ് ആയിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ഒറിജിനൽ പ്രൈസ് അവിടെ മനസ്സിലാക്കണ്ടേ. അങ്ങനത്തെ കസ്റ്റമർ അല്ല. മൊബൈലിൽ ഒരു മോഡൽ അടിച്ചാൽ ഇന്ത്യയിൽ എത്ര റേറ്റ് എന്ന് പറയുമ്പോൾ അപ്പോൾ
വെറുതെ അതിനൊന്നും നമ്മൾ ക്ലാരിഫിക്കേഷൻ ഒരു ആവശ്യമില്ല. നമ്മൾ കറക്റ്റ് റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് കൊടുക്കും. ആരും ഉപദ്രവിക്കാനോ മത്സരമായിട്ടല്ല ഇപ്പം നമ്മൾ ചെയ്യുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ഇത് വെണ്ടർ ഷോപ്പാണ്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള പ്രൈസ് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അതാണ് ആദ്യം പറഞ്ഞത്. വേറെ ഷോപ്പുകളിൽ ഏറ്റവും കുറച്ച് വിറ്റ് മത്സരമല്ല. അതെ, ഇവിടെ ഒരു ചെറിയ ടെന്റ് ഉണ്ടാവും. അതിനുള്ള പ്രൈസ് പ്രൈസ് ഡിഫറൻസ് അത് ഇവിടെ നോക്കാം, ചെക്ക് ചെയ്യാം, വാങ്ങാം. ഞങ്ങളൊരു മെയിൻ കൃത്യത ഞങ്ങൾ കൊടുക്കുന്നത് സെയിൽസിലേറെ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് സർവീസിലാണ്. നമ്മൾ ഏത് പ്രൊഡക്റ്റ് എടുക്കുന്നതും 10 വർഷം 15 വർഷത്തിനൊക്കെ ഉള്ള വാറണ്ടി ഉണ്ട്. അപ്പോൾ ആഫ്റ്റർ സർവീസ് ആണ് എപ്പോഴും നമ്മൾ കൊടുക്കേണ്ട ഒരു സാധനം. പ്രൊഡക്റ്റ് ആർക്ക് എത്രയും വിൽക്കാൻ പറ്റും, നമ്മൾ വിൽക്കുന്നതിലേറെ കൂടുതൽ സർവീസിൽ ഫോക്കസ് ചെയ്യാം. അതിനിപ്പോൾ കമ്പനി റെഡി ആക്കിയില്ലെങ്കിലും ഞങ്ങൾ അത് റിട്ടേൺ എടുത്ത് കസ്റ്റമർ ഹാപ്പി ആയിരിക്കണം. കസ്റ്റമർ ഒരിക്കലും നിരാശയായി പോകാൻ പാടില്ല. ഓക്കെ, അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വീട്ടിലേക്ക് വാങ്ങുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ, കാരണം ഇത്രയും ഒരു വലിയ പ്രൈസ് ആണെങ്കിൽ തന്നെ കൊടുത്തിട്ട് വാങ്ങുമ്പോൾ അതിന് ഇവിടെ നിന്ന് വാങ്ങി പോയാൽ മാത്രം പോരാ, ആ കസ്റ്റമർ അവിടെ ഹാപ്പി ആയിരിക്കണം എപ്പോഴും. ഇപ്പം ഞാനായാലും ഉൾപ്പെടെ നമ്മൾ ഈ പ്രൊഡക്റ്റ് ആകുമ്പോൾ സാധാരണ ഒരു കംപ്ലൈന്റ് വരുന്ന മനോഭാവം അല്ല ഞങ്ങളത് കംപ്ലൈന്റ് വരുമ്പോൾ. അതെ, കാരണം അത് കൂടുതൽ ഡൗട്ടുകളായിരിക്കും. ഡൗട്ട് ഉണ്ടാവാത്ത ആൾക്കാരുണ്ടാവില്ല. ഡൗട്ട് പുതിയൊരു ഷോപ്പിലേറെ കൂടുതൽ ഡൗട്ട് ഞങ്ങൾ അതൊന്നും നിൽക്കില്ല. കമ്പനി ശരിയാക്കാൻ പറ്റാത്തതാണെങ്കിൽ കമ്പനിന്റെ എന്തെങ്കിലും ഡിലേ ആണെങ്കിൽ പോലും നമ്മൾ ഏറ്റെടുത്തു. അപ്പോൾ ഒരുപാട് ചൊറകൾ വരാൻ ചാൻസ് ഉണ്ട് അല്ലേ? ഒരുപാട് ഹെഡേക്ക് ഉണ്ടാവും. അങ്ങനെ തന്നെ ഞങ്ങൾ ഈ ഫീൽഡിൽ കുറേ വർഷം ആയതുകൊണ്ട് തന്നെ ആഫ്റ്റർ സർവീസ് ആണ് ഇതിന്റെ മെയിൻ എന്ന് കരുതുന്നുണ്ട്. സെയിൽസിലേറെ മെയിൻ സർവീസ് ആണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അതെ അതെ. ഇപ്പം നമ്മൾ വേറെ കാര്യം പറയാനുള്ള തന്നെ ഒരുപാട് പാവപ്പെട്ട ഫാമിലി ഉണ്ട്, കല്യാണം കഴിച്ചവർക്ക് ഒരു വീട് വെക്കുന്ന സമയത്ത് ആ ഒരു പാരൻസിന് നല്ലൊരു ബാധ്യത വരുന്ന സംഭവമാണ് ഒരു ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത്. ഒരുപാട് കടങ്ങളായിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ സ്ഥാപനങ്ങളൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ ഈ കൊടുക്കുന്ന സാധനത്തിന് ചെറിയ ചെറിയ ഡെൻറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, സാധനം പക്കായിരിക്കും. അത് നമുക്ക് 100% ഇവിടെ വന്ന് നമുക്ക് ചെക്ക് ചെയ്തിട്ട് സാധനം എടുത്താൽ മതി. അപ്പോൾ അത് ഇതിൽ ഉൾപ്പെടുത്താണ്. ഒരുപാട് ഇന്നത്തെ കാലത്ത് കൊടുക്കാനുള്ള സാധനം കൊടുക്കണം. അപ്പോൾ ആ കൊടുക്കുന്ന സാധനത്തിൽ കച്ചറ സാധനമാണ് കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു തോന്നലോടെ വരാൻ പാടില്ല. ഷോറൂം പോകുമ്പോൾ കഴിഞ്ഞാൽ ഭീമമായിട്ടുള്ള സംഖ്യ, അതിന് നേരെ ഹാഫ് പ്രൈസ് ഇവിടെ വരുന്നുള്ളൂ. എന്നെപ്പോലത്തെ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ വീട് വെക്കുന്നവർക്ക് ആ ഫൈനൽ സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അവിടെ കൊണ്ടുവരണ്ട എന്ന് പറയാൻ പറ്റില്ല. കൊണ്ടുവരുമ്പോൾ അത് തട്ടിക്കളയാനും പറ്റില്ല. അപ്പോൾ അത് ഇതിൽ ഉൾപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഒരു എക്സ്പീരിയൻസ് മാത്രമേ ഇതിൽ ഷെയർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അതിന് വിലയിരുത്താം. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ്. പറഞ്ഞ പോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉള്ളവർക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. ഞാൻ ഷിഹാബ്. ബൈ, സി യു.